അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ എന്റെ പുതിയ ഒരു പാർട്ട് ടൈം ജോലി ഉണ്ടല്ലോ, ഈ പച്ചക്കറി ഡെലിവറി സംഭവങ്ങള്, പച്ചക്കറി ഫ്രൂട്ട്സ് ഡെലിവറി. അപ്പൊ അതിന് വേണ്ടിട്ട് പോവാ. അത് ഞാനിപ്പോ ഹാമിൽട്ടണിലോട്ടാ പോകുന്നത്, അവിടുന്നാണ് പിക്കപ്പ്. പിന്നെ ആ ചുറ്റുവട്ടത്താണ് ഡെലിവറി, ഹാമിൽട്ടൺ, കാലിഡോണിയ, ബ്രാൻഫോർഡ് ആ ഏരിയയിലൊക്കെയാണ് ഡെലിവറി ഒക്കെ ഉള്ളത്. അപ്പൊ ഞാൻ രാവിലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്, അവിടെ എത്താറായി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു പുതിയ ജോലിയുടെ കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെയാണ്. പച്ചക്കറി ലോഡിങ് ചെയ്ത് വണ്ടി ലോഡ് ചെയ്തു. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് സ്റ്റുഡൻസിനെ കാണാൻ പറ്റി. അപ്പോൾ ഇവരും ഇതിൻ്റെ പാർട്ട് ടൈം പരിപാടിയൊക്കെ വന്നതാണ്. എന്താ ബ്രോ പേര്? എറണാകുളം. എറണാകുളത്ത് പിന്നെ പാർട്ട് ടൈം ജോലിയാ? പാർട്ട് ടൈം. എങ്ങനെയുണ്ട് ഇപ്പോൾ ലൈഫൊക്കെ സ്റ്റുഡൻസിൻ്റെ? കിട്ടുന്നുണ്ടോ പാർട്ട് ടൈം ഒക്കെ? സിദ്ധാർത്ഥ്. നിങ്ങൾ എല്ലാവർക്കും കാറുണ്ടോ? ആണോ? ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാം ഒരുമിച്ച് ഒരു കൂട്ടിന് വന്നല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി. ഏതാ കോഴ്സാണ് പഠിക്കുന്നത്? വേറെ പാർട്ട് ടൈം ജോലിയൊക്കെ കിട്ടിയോ? ഇല്ല, കിട്ടിയിട്ടില്ല. ഓക്കെ, മെയിൻ ഡേക്കിൽ വന്നാ? മെയിൻ അല്ല, സെപ്റ്റംബർ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതുവരെ വേറെ ജോലി ഒന്നും ആയില്ല? ഇല്ല, ആയിട്ടില്ല. ബുദ്ധിമുട്ടാണോ? ബുദ്ധിമുട്ടാണ്. ശരി ശരി ശരി. എന്താ പേര്? അമിൽ. അമിൽ, അമിലാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് വണ്ടിയിൽ ലോഡൊക്കെ കയറ്റിയത്. വണ്ടിയിൽ നിറയെ ഇപ്പോൾ സാധനം കയറിയിട്ടുണ്ട്, പച്ചക്കറി പഴമൊക്കെ. അമിൽ നാട് ഇവിടെ? ഞാൻ വയനാട്. വയനാട്. ഏതാ കോഴ്സ് ചെയ്യുന്നത്? ഞാൻ സ്ട്രാറ്റജിക് ഗ്ലോബൽ ബിസിനസ് മാനേജ്മെന്റ് കോഴ്സ്. ആണോ? ഇവിടെ പാർട്ട് ടൈം ആയോ? പാർട്ട് ടൈം ഞാൻ ആക്ച്വലി ഒരു റെസ്റ്റോറൻറ്റായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോൾ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്. ആണോ? ഓക്കെ. സെപ്റ്റംബറിൽ വന്നല്ലേ? ഞാൻ കഴിഞ്ഞ ജാനുവരി വന്നു. ചേട്ടന്റെ വീട് കണ്ടിട്ടാണ് നിങ്ങൾ വന്നത്? ആണോ? ചേട്ടന്റെ വീട് വടംവലിയോട്ടല്ല ഞാൻ കാണാറുണ്ട്. സ്റ്റുഡൻസിന് ഇപ്പോ ഞാൻ ബ്രാൻഫോർഡ് ആണ്. സോ ബ്രാൻഫോർഡ് വന്ന ടൈമില് മലയാളികൾ വളരെ കുറവാണ്. അല്ല, ഞാൻ വന്നപ്പോ എനിക്ക് ഫെബ്രുവരി, ഞാൻ ജനുവരി വന്നിട്ട് ഫെബ്രുവരി ആയി. പക്ഷെ അതിനുശേഷം മെയിൻ ടേക്കിൽ വന്നവർക്കൊക്കെ രണ്ടും മൂന്നും മാസം എടുത്ത് ജോലിയായി. എനിക്ക് വിത്തിൻ എ മന്ത് വിന്റർ ടൈമിൽ കിട്ടി. ഓക്കെ ഓക്കെ. സമ്മറിലായപ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര പാടായിട്ട്. ഓക്കെ ഓക്കെ. അഭിജിത്ത്. അഭിജിത്ത്, ഞാൻ ക്വാളിറ്റി അഷ്വറൻസ്. ഓ, അല്ല, മാനുഫാക്ചറിംഗ്. ഓക്കെ ഓക്കെ, അടിപൊളി. നാളെ ഞാൻ തിരുവല്ല. തിരുവല്ല വന്നിട്ട് ഞാനിവിടെ ഒരു കെയർ ഹോമില വർക്ക് ചെയ്യുന്നത്. ഇല്ല, കൊറേ പേർക്കൊന്നും ജോലി ആയിട്ടില്ല. ഇപ്പൊ നമ്മളെ പിള്ളേർ രണ്ടുപേർക്ക് ആയിട്ടില്ല. അപ്പോൾ ഇവർക്കൊരു ആപ്പുണ്ട്, ഈ സർക്യൂട്ട് എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ആപ്പിൽ നമുക്ക് ഇവർ ലോ ഇത് റൂട്ട് ഫുൾ ലോഡാണ്, സോറി, റൂട്ട് ഫുൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ടൈം എന്ന് പറഞ്ഞാൽ 5 മണിക്കൂർ 23 മിനിറ്റ് ഡെലിവറി ഉണ്ട്. ഇന്നത്തെ അഡ്രസ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോരോ നമുക്ക് 1, 2, 3 എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് 30 ബോക്സസ് ഉണ്ട്. അപ്പോൾ 30 വീടുകളിൽ ഡെലിവറി ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാൻ പറ്റും, ഓരോരുത്തർക്ക് പോയി ഡെലിവറി ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂട്ട് മാപ്പ്. ഞാൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തു. ഇത് ആക്ച്വലി ഈ ബോക്സ് എടുത്തത് അവിടെ ഒരു സിനിപ്ലെക്സ് ഉണ്ട്, അപ്പോൾ അതിന് ഫ്രണ്ടിൽ നിന്നാണ് എല്ലാ വെള്ളിയാഴ്ചയും വന്ന് ഇവിടെ നമ്മൾ ഈ ബോക്സ് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ട്രക്ക് കിടപ്പുണ്ടായിരുന്നു, ഞാൻ കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ട്രക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്നാണ് ഇതിനകത്തോട്ട് ലോഡ് ചെയ്തത്. അപ്പോൾ ഈ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് ഓട് ബെഞ്ച് എന്നും പിന്നെ ഫുഡ് ഫണ്ട് എന്നും പറഞ്ഞ രണ്ട് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ വെജിറ്റബിൾസ് ഫുഡ് ഡെലിവറി ഒക്കെയാണ്. അപ്പോൾ ആ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇത് എനിക്കിത് ഇവിടെ ജോലി തന്നത് രാഹുൽ എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്, മലയാളിയാണ്. അപ്പോൾ അവരുടെ കമ്പനിയാണ് ഷൂട്ട് ഡെലിവറി. അവർ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ഡെലിവറി ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഷൂട്ട് ഡെലിവറി. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. സോ ഞാൻ ഡെലിവറി തുടങ്ങി. ഇനി ഫസ്റ്റ് 30 ബോക്സ് ഉണ്ട്, അത് 30 വീടുകളിൽ ഡെലിവറി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കിനിപ്പോൾ ഒരു 12:30 മിക്കവാറും തീരുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഒരു
വീട്ടിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വീട് കണ്ടോ, ഇതൊരു വനത്തിനുള്ളിലാണ് ഇതാണൊരു വീട്, ചെറിയൊരു വീടാണ്. അയ്യോ ഞാൻ പെട്ട്, ഇവിടെ ഒരു പട്ടി, ഇതിനെ കെട്ടിയിട്ടൊന്നുമില്ല. ഇത് ഇത് എൻ്റെ നേരെ വരുന്നത്. അയ്യോ ഞാൻ വണ്ടി കയറിയിരിക്കട്ടെ. ഇതിവിടെ വെളി വന്നിപ്പുണ്ട്. ഞാനിപ്പോ അവരെ വിളിച്ച്, അവര് പറയുന്നത് അവരുടെ പട്ടിയല്ല, അവരുടെ പട്ടി അകത്തുണ്ട്. ഇത് ഏതോ സ്ട്രൈഡോഗ് ആണ്, തെരുവ് പട്ടിയാണ്. അയ്യോ ആ പട്ടി ഗരാജിലും കയറി അവരുടെ. ഞാൻ എന്തായാലും ഡെലിവറി ചെയ്തിട്ട് വരട്ടെ, തിരിച്ചു മിക്കാൻ ഞാൻ ജീവനോട് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഞാനിത് സേഫ് ആയിട്ട് ഡെലിവറി ചെയ്തു. അതിപ്പോഴും അവരുടെ ഗരാജിൽ കിടപ്പുണ്ട്. പക്ഷെ അത് അതൊരു വയ്യാത്തൊരു പട്ടിയാണ്, കാലിനെന്തോ ഇഞ്ചുറി പറ്റിയ പട്ടി, അതൊരു ആരും ഉപേക്ഷിച്ചതാണെന്ന് തോന്നുന്നു. ഓക്കെ എന്തായാലും അടുത്തടുത്തോട്ട് വാ. ദേ അവിടെ വേറൊരുത്തൻ എന്നെ നോക്കിയൊന്ന് കുരയ്ക്കുന്നു. തോണ്ട് അങ്ങ് ദൂരെ ഇപ്പം കുര നിർത്തി. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഡെലിവറിക്കാരുടെ എപ്പോഴത്തെ ഒരു പേടി സ്വഭാവമാണ് ഈ പട്ടികൾ എന്ന് പറയുന്നത്. അവിടെ ഒന്ന് വീണ്ടും കുരയ്ക്കുന്നു. അയ്യോ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു കാഴ്ച കണ്ടു. ഇവിടെ ഒരു കുരിശും കുറച്ച് പൂക്കളും വേറെ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് പറ്റിയ നോക്കാം. അവിടെ വണ്ടി പാർക്കിയ സ്ഥലമില്ല. ഇത് ഇവിടെയാണ്, അതിന് കണ്ടില്ലേ ഒരു കുരിശും. ഇത് ഇങ്ങനൊരു ഒരു എന്താ പറയുക, ഒരു ചെയറും പിന്നെ ഹാങ്ങിങ് ചെയറും പൂക്കളും ഒക്കെയാണ്. എനിക്കത് ഇവിടുത്തെ ആക്സിഡൻറ്റ് എന്താ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടി എന്താ മരിച്ചിട്ടുണ്ട്. ഇതൊരു പെൺകുട്ടി മരിച്ചതാണെന്ന് തോന്നുന്നു, 20 വയസ്സുള്ള പെൺകുട്ടി മരിച്ചതാണ് June 3, 2020. ഇത് ഈ പെൺകുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതല്ല. ഈ ഹാലോവീൻ്റെ സാധനങ്ങളും ഒരു കുരിശും ഹാങ്ങിങ് ചെയറും ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കാനഡയിൽ ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ കണ്ടുണ്ട്. ഇപ്പോൾ ഒരു റോഡപകടത്തിൽ ഒരാൾ മരിക്കുവാണെങ്കിൽ, ഇപ്പോൾ ഒരു സൈക്കിൾ യാത്രികൻ ആ ഒരു റോഡപകടത്തിൽ മരിക്കുവാണെങ്കിൽ, ആ പുള്ളിയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു വൈറ്റ് സൈക്കിളും പിന്നെ ഒരു കുറച്ച് പൂക്കളും ഒക്കെ വെച്ച് ആ ഏരിയയിൽ ഇങ്ങനെ അലങ്കരിച്ച് വെക്കും. എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടിയും ആ ഏരിയയിൽ വെച്ചിട്ട് ഒരു റോഡപകടത്തിൽ മരിച്ചതായിരിക്കാം. ഇത് വേറൊരു വീടാണ്, വീടിൻ്റെ എൻട്രൻസ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെ അറ്റത്താണ് ആ വീട്, ഈ റോഡിൻ്റെ അറ്റത്ത്. റോഡ് തന്നെ ഉണ്ട് ഒരു 1.5 kilometer. ഇതിന്റെ അറ്റത്താണ് അവരുടെ വീട്. ഇതൊരു ഫാമാണ് തോന്നുന്നു, ഗോഡൻ ഫാമിലി ഫാം. ഇതിനകത്ത് ഏതോ ഒരു വീടാണ്. ഏത് വീടാന്നൊക്കെ പിടിക്കണം. എന്താ ഇവിടെ ഒരു പാലം കണ്ടപ്പോ എനിക്ക് എന്റെ നാട് ഓർമ്മ വന്നു. ഈ പാലം ഇവിടുത്തെ പുഴയൊക്കെ. ഞാൻ എന്റെ നാട് മാവലിക്കര കൊല്ലാടോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ കൊല്ലാടോ പാലം, പാലം ഇതേപോലത്തെ അതേ പാലം, സെയിം പാലം, ഡിറ്റോ. അത് ബ്രിട്ടീഷുകാർ ഒരു നിർമ്മിച്ചൊരു പാലമാണ്. ഒരു 1946 ഇതേ രീതിയിൽ തന്നെ പണിഞ്ഞിരിക്കുന്ന ഒരു പാലമാണ്. അപ്പൊ ഇതെനിക്ക് കണ്ടപ്പോ ഞങ്ങളുടെ നാടും പരിസരവും ഒക്കെ ഓർമ്മ വന്നു. പെട്ടെന്നൊരു നൊസ്റ്റാൾജിയ വന്നു. പക്ഷെ ഇത്രയും വീതി ഇല്ലെന്ന് തോന്നുന്നു ആ പാലത്തിന്. ബട്ട് സംഭവം ഡിസൈൻ എല്ലാം ഇതുപോലെ തന്നെ സെയിം ആണ്. ഇതിപ്പോ നമ്മള് ഹാമിൽട്ടണിലൂടെ വന്നിരിക്കുന്നത്. ഹാമിൽട്ടണിലെ സ്ഥലം ഏതാണെന്ന് ഓർമ്മ, കാലിഡോണിയ. കാലിഡോണിയ തന്നെയാണ് സ്ഥലം. നമ്മുടെ ആ പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് അച്ചൻകോവിൽ ആറ് പുഴയാണ്. ഇത് ഏത് പുഴയാണെന്ന് എനിക്കറിയത്തില്ല. ഇതേപോലെ മരങ്ങളും ഒക്കെ പുഴയിലോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. പെട്ടെന്നൊരു നൊസ്റ്റാൾജിയ. അങ്ങനെ ഒരു 3/4 ഡെലിവറി കഴിഞ്ഞു. ഇനിയൊരു 6 കൂടെ ബാക്കിയുള്ളൂ. 6 ബോക്സോടെ മാത്രം ഡെലിവറി ചെയ്താൽ മതി. ഇപ്പോൾ സമയം ഒരു 4 മണിയായി. ഇനിയും ഇതൊന്ന് കഴിക്കണം, എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കണം. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ വെച്ച് സ്റ്റുഡൻസിനെ കണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഇത് ലോഡ് ചെയ്യുന്ന സമയത്ത്, ബോക്സ് ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് സ്റ്റുഡൻസുമായിട്ട് സംസാരിച്ചല്ലോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ കാര്യമേ, അവർ ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ ഇവിടുത്തെ ലൈഫ് എന്ന് പറയുന്നത് നല്ല കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ പണിയെടുക്കണം, ഫീസൊക്കെ അടയ്ക്കണമെങ്കിൽ. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർ, എനിക്കറിയത്തില്ല അവരൊക്കെ പഠിക്കാൻ എപ്പോഴും സമയമുണ്ട്. അവർക്ക് മാത്രമല്ല ഒരുമാതിരി സ്റ്റുഡൻസിനൊക്കെ കോളേജിൽ പോവുക, അത് കഴിഞ്ഞ് ജോലിക്കും പോവുക, ജോലിക്കും പോയി 10-12 മണിക്കൂർ ജോലി, അത് കഴിഞ്ഞ് കോളേജ്, പിന്നെ ഒന്ന് കിടക്കുന്നത്, എപ്പോൾ പഠിക്കുന്ന അറിയത്തില്ല. ഞാനത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ശരിക്കും നമ്മൾ എല്ലാവർക്കും അറിയാം സ്റ്റുഡൻസ് നല്ല കട്ടിപ്പണിയാണ് ഇവിടെ ചെയ്യുന്നതൊക്കെ. പക്ഷേ എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് ഈ ഒരു അനുഭവമൊക്കെ, ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ അവരുടെ
അത് അവർക്ക് ഫ്യൂച്ചറിലേക്ക് നല്ല മുതൽക്കൂട്ടായിരിക്കും. കാര്യം നമ്മൾ പലരും ഇപ്പോൾ സ്റ്റുഡൻസായിട്ട് വരുന്നവരൊക്കെ അല്ലെങ്കിൽ ഞാനും ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മൾ നാട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും ഈ ഒരു ജോലി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ആണ് ഫീസ് അടയ്ക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ പെടാപ്പാട് വരുന്ന കഷ്ടപ്പെടുന്നത്. അപ്പോൾ തുടക്കത്തിലൊക്കെ പലർക്കും സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഈ ജോലിയൊക്കെ, നമ്മളൊരിക്കലും നാട്ടിൽ നിന്ന് ചെയ്യാത്ത ഒരു ജോലിയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ പോലത്തെ ഇപ്പോഴത്തെ ഇതുപോലത്തെ സിറ്റുവേഷൻ അവർക്ക് ഫ്യൂച്ചറിൽ ഫേസ് ചെയ്യുവാണെങ്കിൽ, ഇതുപോലെ ജോബ് ലോസ് അതുപോലെ കാര്യങ്ങൾ അവർ ഫേസ് ചെയ്യുവാണെങ്കിൽ, അവർക്ക് ഇപ്പം ഞാനിത് ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാളും വളരെ ഈസിയായിട്ട് അവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ, അവർ ഈ ഒരു ഈ പഠിത്ത സമയത്ത് ഈ ഒരു ഒന്ന് രണ്ട് വർഷ കാലത്ത് അവർ ഈ അനുഭവിച്ച കഷ്ടപ്പാടും എന്താ പറയുക ദുരിതങ്ങളും ഈ പഠിക്കാൻ വേണ്ടിയും ഫീസ് അടയ്ക്കാൻ വേണ്ടിയൊക്കെ ഓട്ടവും അതെല്ലാം അവർക്ക് ഒരു ഫ്യൂച്ചറിൽ എത്തുമ്പോൾ ഇതുപോലെ സിറ്റുവേഷൻ ഒക്കെ വരുമ്പോൾ അവർക്ക് ആ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാവുകയും ഇതുപോലത്തെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നല്ലപോലെ പറ്റും, ഉറപ്പുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഡെലിവറി ചെയ്ത ഒരു 99% കഴിഞ്ഞു, പക്ഷേ ഒരു ബോക്സ് ഉണ്ട്, അത് ഡെലിവറി ചെയ്യേണ്ടത് ഇവിടുന്ന് 40 kilometers ഉണ്ട്. ഞാനിപ്പോൾ ഹാമിൽട്ടണിൽ തന്നെയാണ് ഉള്ളത്, പക്ഷേ ഇതും ഹാമിൽട്ടണിൽ തന്നെ ഡെലിവറി ഉണ്ട്, പക്ഷേ ഇത് ഹാമിൽട്ടൺ അങ്ങേ അറ്റമാണെന്ന് തോന്നുന്നു. 40 kilometers 39 minutes, ഇപ്പം സമയം 5:05, ഇനി ഇതൊരു ഡെലിവറി ചെയ്തിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. ഓക്കെ, അപ്പോൾ ഇതൊരു ഡെലിവറി ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. ഓക്കെ.